ടെക് ഹാക്ക് വർക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു റൂമിൻ്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഒരു മൂന്നാമത്തെ ഭാഗമായിട്ടാണ് വരാൻ പോകുന്നത്. മൂന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ സെക്കൻഡ് കോട്ട് പുട്ടിയിട്ടിട്ടുണ്ട്. ആ പുട്ടിയിട്ടിട്ട് മെഷീൻ വെച്ച് വരക്കുക. അതുപോലെ തന്നെ പെയിൻ്റ് അടിക്കുന്ന വീഡിയോ. പെയിൻ്റ് അടിക്കുന്നത് നമ്മൾ പൂപ്പൽ പിടിച്ച സീലിംഗ് ആണെന്നുള്ള ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കാണുക. അപ്പോൾ ആ പൂപ്പൽ പിടിച്ചത് കൊണ്ട് നമ്മൾ സാധാരണ പെയിൻ്റെല്ലാം ഉപയോഗിക്കുക. ഒരു പ്രത്യേക പെയിൻറ്റ്, ആ പെയിൻ്റ് അടിക്കുന്ന വീഡിയോ. അതുപോലെ തന്നെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഈ കാണുന്ന ഈ ഒരു ഭാഗത്തേക്ക് പുട്ടി കൊണ്ടൊരു ഡിസൈൻ ചെയ്യുന്ന ഒരു വീഡിയോ, വിനീർ പാനലിങ് ചെയ്യുന്ന ഒരു വീഡിയോ, AC വെക്കുന്ന വീഡിയോ, അതുപോലെ തന്നെ ഇതിൽ ലൈറ്റ് ഇടുന്ന വീഡിയോ. അങ്ങനെ 6 വീഡിയോസാണ് ഈ ഒരു റൂമിൽ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ 2 വീഡിയോ വന്നു. അപ്പോൾ ഇത് മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുന്ന വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എന്നാലും അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പുട്ടി ഉരക്കുന്നത് കാണാം. ഉരക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മെഷീനെ ഉപയോഗിച്ച് ഏത് മെഷീൻ ഉപയോഗിക്കണം, ഏത് പേപ്പറാണ് വേണ്ടത് എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പുട്ടി ഉരക്കുന്നതിന് വേണ്ടി ഡിസ്ക് സാൻഡറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഡിസ്ക് സാൻഡറിൽ ഏഷ്യൻ പെയിൻറ്റിൻ്റെ 7 ഇഞ്ചിൻ്റെ മോഡലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ കാര്യമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് സ്പീഡ് കൺട്രോൾ ഉണ്ട്, സ്വിച്ച്. അതുപോലെ തന്നെ വാക്വം ക്ലീനറിൻ്റെ പൈപ്പ് ഇവിടെ കണക്ട് ചെയ്ത് ബാക്കിലേക്കൊരു ക്ലോത്ത് നമ്മളെ മില്ലിലൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടി, പൊടി സ്റ്റോർ ചെയ്യാൻ വേണ്ടി, ചെറിയ ഡസ്റ്റ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു ക്ലോത്ത് ടൈപ്പ് സംഭവം. ഇത്രയും ഭാഗങ്ങളതിൽ വരുന്നത്. ക്ലോത്തിലേക്ക് പൊടി ഡസ്റ്റ് വലിച്ചെടുക്കാനുള്ള ഹോസാണിത്. ഇത് അതിലേക്ക് നമ്മളിതിങ്ങനെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ പൊടി വലിച്ചെടുക്കുന്ന അതിൻ്റെ ക്ലോത്ത്. അതുപോലെ തന്നെ സാൻഡ് ഡിസ്ക് 220 നമ്മൾ ഉപയോഗിക്കും. അപ്പോൾ ഈ കാണുമ്പോൾ ഈ ഹോളെല്ലാം മാച്ചാകുന്ന ഇതിൽ ഒട്ടിച്ച് വെക്കുക. അപ്പോൾ ഇതിലെ കൂടിയാണ് നമ്മൾ പുട്ടി വരക്കുന്ന സമയത്തുള്ള പൊടി വലിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഫസ്റ്റിലത്തെ തന്നെ കൊണ്ടുപോയിട്ട് സീലിങ്ങിൽ അടിക്കാൻ പാടില്ല. സീലിങ്ങിൽ അടിക്കുന്നതിന് മുമ്പായിട്ട് ഏതെങ്കിലും റഫ് വാളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഴയ ടൈലിലങ്ങാട്ട് ജസ്റ്റ് ഒരു പ്രാവശ്യം അടിച്ചതിന് ശേഷം അടിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഫസ്റ്റിലത്തേൽ കുറച്ച് റഫായിട്ടുണ്ടാവും. ഇതിൻ്റെ എമറിയൊക്കെ റഫായിട്ടുണ്ടാവുക. അപ്പോൾ കൂടുതലായിട്ട് തേഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു പഴയ ടൈലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രീ ആയിട്ട് കിടക്കുന്ന പുട്ടിയൊന്നും ഇടാത്തൊരു വാളിലോ ജസ്റ്റ് ഒന്ന് അടിച്ചതിന് ശേഷം അടിക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ സീലിങ്ങിൽ പെയിൻ്റ് അടിക്കുന്ന സമയത്ത് സാധാരണ റോളർ, അതായത് നമ്മളെ ക്ലോത്ത് ടൈപ്പ് റോളറല്ല ഉപയോഗിക്കേണ്ടത്. ഈ കാണുന്ന ടൈപ്പ് സ്പോഞ്ച് ടൈപ്പ് ആകുമ്പോൾ നമുക്ക് കലയില്ലാതെ അടിച്ചെടുക്കാൻ പറ്റും. സാധാരണ ക്ലോത്ത് ടൈപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു ലൈൻസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സ്പോഞ്ച് ഉപയോഗിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ആദ്യത്തെ പ്രൈമർ കോട്ട് അടിക്കുന്ന സമയത്ത് ബ്രഷ് ഉപയോഗിച്ചാലും സാധാരണ റോൾ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. നമ്മൾ എങ്ങനെയായാലും അകത്തായി കിട്ടണമെന്നേ ഉള്ളൂ. സൈഡിലുള്ള ബോർഡർ പിന്നെ അതുപോലെ തന്നെ ഗ്യാപ്പ്, സൈഡ് വാളെല്ലാം ബ്രഷിനെ കൊണ്ട് അടിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അതിനുശേഷം നമ്മൾ ഫൈനൽ കോട്ട് അടിക്കുന്ന സമയത്ത് സ്പോഞ്ച് തന്നെ ഉപയോഗിക്കുക. ഇപ്പോൾ വെള്ളം നനഞ്ഞത് കൊണ്ട് ഇതിൽ ഡാം പ്രൂഫ് പെയിൻറ്റ് ഉപയോഗിക്കുന്നത്. ഡാം പ്രൂഫ് പെയിൻറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് ആദ്യത്തെ ഒരു കോട്ട് നമ്മൾ 1 ലിറ്റർ പെയിൻറ്റിൽ 1/2 ലിറ്റർ വെള്ളം എന്നുള്ള നിലക്ക് പ്രൈമറായിട്ട് അടിച്ചു കൊടുക്കുക. അതിനുശേഷം സെക്കൻഡ് കോട്ട് 1 ലിറ്റർ പെയിൻറ്റിൽ എത്രത്തോളം വെള്ളം കുറക്കാൻ പറ്റുമോ, ഒരു 100 മില്ലി വെള്ളം ചേർത്താൽ മതിയാവും. എത്രത്തോളം കുറക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ചിട്ട് 2 കോട്ട് കൂടി അടിക്കുക. അതിൻ്റെ മുകളിൽ ഫൈനൽ കോട്ടായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സാധാരണ ഒരു പെയിൻറ്റും കൂടി അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പുട്ടി വരക്കുന്നത് കാണാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എമറിയുടെ റഫ്നെസ് കളയുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ പുട്ടിയിടാത്തൊരു വാളിൽ ഒരു റൗണ്ട് ജസ്റ്റ് ആ പേപ്പർ വെച്ചൊന്ന് ഓടിക്കുക. അപ്പോൾ ആ പേപ്പർ വെച്ച് ഒരു റൗണ്ട് ഓടിച്ചതിന് ശേഷം നേരെ നമ്മൾ അടുത്തായിട്ട് സീലിങ്ങിലൊക്കെ ചെയ്യാൻ പോകുന്നത്. സീലിങ്ങിൽ ചെയ്യുന്ന സമയത്ത് ബോർഡർ അതുപോലെ തന്നെ ടോപ്പ് ഭാഗം എല്ലാം കുറച്ച് കൂടുതലുള്ള ഭാഗം ഈ വെളിച്ചത്തിൽ ശരിക്കും മനസ്സിലാവും കൂടുതലുണ്ടോ ഇല്ല എന്നുള്ളത്. ആ ഒരു ഭാഗം നോക്കി നല്ല വൃത്തിയിൽ ലെവലിൽ ചെയ്തെടുക്കുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും ചെയ്യാനുണ്ടാവില്ല. നമ്മൾ ആദ്യത്തെ കൈ കൊണ്ട് ഉരച്ച് രണ്ടാമത്തെ കോട്ട് നൈസായിട്ട് ഇട്ടിട്ടുള്ളൂ, അധികം തിക്കായിട്ട് ഇട്ടതല്ല. പിന്നെ അത് മാത്രമല്ല സെക്കൻഡ് കോട്ട് കണ്ടവർക്ക് മനസ്സിലാവും പെട്ടെന്ന് വർക്ക് കഴിയും. നമ്മൾ ആദ്യത്തെ ഒരു കോട്ട് പോലെയല്ല, സെക്കൻഡ് കോട്ട് കുറച്ചുകൂടി സ്മൂത്തായിട്ട് ഇടാൻ പറ്റും. അപ്പോൾ ഉരച്ച് കളയുന്ന സമയത്ത് അത്രയും ഉരക്കാനും ഉണ്ടാവും. അപ്പോൾ നന്നായി ഉരക്കുക. അപ്പോൾ ഉരച്ചതിന് ശേഷം അതുപോലെ തന്നെ വാളിൽ ആ ഒരു സ്കഫോൾഡർ വെച്ചതിൽ എത്ര ഭാഗം കിട്ടുമോ അത്രയും ഭാഗം ഈ ഒറ്റ വെപ്പിൽ തന്നെ ചെയ്ത് തീർക്കുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മുകളിലുള്ളതെല്ലാം നമ്മൾ ആ സ്കഫോൾഡറിൻ്റെ മുകളിൽ നിന്ന് അടിച്ച് കഴിഞ്ഞതുകൊണ്ട് താഴെ നിന്നിട്ടുള്ള വർക്കാണ് ഇതിന് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ചെയ്യുമ്പോഴൊക്കെ തന്നെ നമ്മളെ നേരത്തെ പറഞ്ഞ ആ ഡസ്റ്റിൻ്റെ ആ ഒരു കവറിങ്ങിൽ കംപ്ലീറ്റ് ഡസ്റ്റ് ആയിട്ടുള്ളത് ഏകദേശം നല്ല വെയിറ്റ് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നമുക്ക് അയച്ചിട്ട് നോക്കാം എത്ര ഉണ്ടാവുന്നുള്ളൂ കാണാം. ഇപ്പോൾ 10 മിനിറ്റ് കൊണ്ട് നമ്മൾ അടിച്ചിട്ട് കിട്ടിയ പുട്ടീൻ്റെ പൊടിയായി. അപ്പോൾ അതിൻ്റെ ഉരച്ച് കിട്ടിയ സാധനം നമുക്കൊന്ന് തട്ടി നോക്കാം, അത്രയുണ്ട്.
ശരിക്കും ഈ ഒരു ഭാഗത്തെ കൂടി ഓപ്പൺ ചെയ്തിട്ടാണ് നമുക്ക് ഈ പൊടി കളയേണ്ടത്. അതിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു എന്താ പറയുക ഒരു സിപ്പ് ടൈപ്പ് ഒരു സംഭവം ഇങ്ങനെ വലിച്ചിടുന്നതാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് തുണി പോയത് കൊണ്ട് അത് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ പേപ്പർ ടൈപ്പ് ഒട്ടിച്ചിട്ടാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ പൊടി അകത്തേക്ക് കയറി അതിലേക്ക് കൂടി തന്നെ പൊടി തിരിച്ച് തട്ടാം. അപ്പോൾ പാറി പോയ പൊടിയെല്ലാം കഴിഞ്ഞ് ഇതിൻ്റെ അകത്തേക്ക് വന്ന പൊടി മാത്രം നിങ്ങൾക്ക് ഏകദേശം കാണാനുണ്ടാവും. ഏകദേശം 3 കിലോളം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അതൊന്ന് സൈഡ് വ്യൂ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊന്ന് കംപ്ലീറ്റ് തട്ടിയതിന് ശേഷം സൈഡിൽ നിന്ന് ഒന്ന് കാണിച്ചു തരാം എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. ഈ സൈഡ് ആംഗിളിൽ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവും എത്രത്തോളം പൊടി ഇതിൽ പിടിച്ചെടുത്തിട്ടുണ്ടെന്നുള്ളത്. ഇത്രയും നമ്മൾ പേപ്പർ കൊണ്ട് വരച്ചതാണ് അന്തരീക്ഷത്തിലേക്ക് പാറി നടക്കേണ്ട പൊടിയാണ് നമുക്ക് ഫാസ്റ്റായിട്ട് മെഷീനിൽ കിട്ടിയത്. അതുപോലെ തന്നെ ഈ ഒരു മെഷീൻ്റെ പോരായ്മ കൂടി ഇതിൻ്റെ കൂടെ കൂട്ടി വായിക്കേണ്ടതാണ്. അതായത് നമ്മളിതിപ്പോൾ മെഷീൻ ഇങ്ങനെ ഉപയോഗിച്ച് ഹീറ്റായ ഒരു സമയത്ത് പെട്ടെന്ന് ഇതിൻ്റെ ആ LED ലൈറ്റ് തനിയെ ഓഫാവും. അപ്പോൾ ഓഫായതിന് ശേഷം പിന്നെ ഓൺ ആവണമെങ്കിൽ ഒന്ന് കൂളാവുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അത് ഈ ഒരു മെഷീൻ്റെ പോരായ്മയാണോ അതോ ഈ ബ്രാൻഡിൻ്റെ മൊത്തത്തിലുള്ള കുഴപ്പമാണോ എന്നറിയില്ല. ഇപ്പം നമ്മൾ ലൈറ്റായിട്ട് ഈ ചൂടുള്ള സമയത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഓഫ് ചെയ്താൽ പിന്നെ ഇത് ഓൺ ആവുന്നില്ല. ഒന്ന് കൂളായിക്കഴിഞ്ഞാൽ ഓൺ ആവുന്നുണ്ട്. അതാണ് എൻ്റെ ഒരു പ്രശ്നം. അതുപോലെ തന്നെ ഈ ഒരു മെഷീൻ നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ 9 ഇഞ്ച് ആയിരിക്കും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നുന്നു. എനിക്ക് 7 ഇഞ്ചിനോട് അത്ര വലിയ താല്പര്യം തോന്നുന്നില്ല. അതുപോലെ തന്നെ പേപ്പർ കുറച്ചുകൂടി സ്മൂത്തായിട്ടുള്ള പേപ്പറും എല്ലാ സൈസും 9 ഇഞ്ചിൻ്റെത് കുറച്ചും കൂടി കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മാത്രമല്ല 9 ഇഞ്ചിൻ്റെത് നമുക്ക് കംപ്ലീറ്റ് ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്ക് കൈകൊണ്ട് ഉപയോഗിക്കാൻ വേണ്ടി മടക്കി ഉപയോഗിക്കാനും കുറച്ചുകൂടി നല്ലതാണ്. അതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ സാൻഡർ അത്ര വലിയ ഹീറ്റൊന്നുമില്ല, ചെറിയൊരു ഹീറ്റ് ആകുമ്പോൾ തന്നെ ഈ LED ഓഫ് ആകുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ റബ്ബർ ടാപ്പിങ്ങിന് ഉപയോഗിക്കുന്ന ഹെഡ് ലാമ്പ് ഉപയോഗിച്ചിട്ടാണ് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം സ്ക്രബ് ചെയ്തെടുത്തത്. അതൊന്ന് ഫാസ്റ്റായിട്ട് കാണിച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള ഭാഗം സ്ക്രബ് ചെയ്യുന്നത് കൂടി കണ്ടിട്ട് പെയിൻറ്റിങ്ങിലേക്ക് കിടക്കുക. ഏതായാലും കഴിഞ്ഞ പുട്ടിയിരിക്കുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് സാൻഡ് ഡിസ്ക് ഉപയോഗിക്കുക. അപ്പോൾ സാൻഡ് ഡിസ്ക് നേരെ പകുതിക്കുന്ന മടക്കാണ്ട് നമുക്ക് ആ ഒരു താഴേക്ക് കട്ടിങ്ങുള്ള ഒരു ഭാഗമല്ല സൈഡ് വാളിൻ്റെ വീതി കണക്കാക്കിയിട്ട് മടക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് ഈ സൈഡ് വാളിലേക്ക് ഇങ്ങനെ അകത്തേക്ക് കയറ്റി വരക്കാൻ വേണ്ടി സുഖമായിരിക്കും. നേരെ പകുതിക്കുന്ന മടക്കുന്നതാണെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗത്ത് കോർണറിൽ വരക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിനുശേഷം സാധാരണ പോലെ തന്നെ ലൈറ്റ് ഓൺ ആക്കുക, അത് എല്ലാ ഭാഗവും ഒന്ന് വരച്ചെടുക്കുക. എല്ലാ ഭാഗത്തും പുട്ടിയിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആദ്യം നമ്മൾ മെഷീൻ ഉപയോഗിച്ചിട്ട് വരച്ചു, അതിനുശേഷം കൈ ഉപയോഗിച്ച് വെളിച്ചം വെച്ച് എല്ലാ ഭാഗവും ഉരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ചില ഭാഗത്ത് നിങ്ങൾ കാണുന്നുണ്ടാവും മെഷീൻ വെച്ച ഭാഗം തന്നെ ബോർഡ് അടക്കം തേഞ്ഞ പോലെ ആ ഒരു ഭാഗത്ത് നൈസായിട്ട് പുട്ടി ഉണ്ടാവും. അത് വരുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡിൻ്റെ ബെൻഡ് വരുന്ന ഭാഗം മെഷീൻ വരക്കുന്ന സമയത്ത് തേഞ്ഞ് പോകുന്നതാണ്. അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിൻ്റെ മുകളിൽ നമ്മൾ 3 കോട്ട് ഡാം പ്രൂഫും അതിൻ്റെ മുകളിൽ 2 കോട്ട് എമൽഷനും അടിക്കാനുണ്ട്. അപ്പോൾ ഡാം പ്രൂഫ് നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി പോയി. ഡാം പ്രൂഫ് അൾട്രയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഡാം പ്രൂഫ് അൾട്രയിൽ കമ്പനി ഇതിൽ വെള്ളം ചേർക്കേണ്ട അളവ് പറയുന്നത് 3 ലിറ്റർ പെയിൻറ്റിന് 1 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കിലാണ്. അത് ഇത് കുറച്ച് തിക്കായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ 3 ലിറ്റർ അല്ല, നമ്മൾ നേരെ 1 ലിറ്ററിന് 1/2 ലിറ്റർ എന്നുള്ള അനുപാതത്തിലാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് എത്ര കോട്ട് ഉപയോഗിക്കണം, രണ്ടാമത്തത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഇതിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഭയങ്കര തിക്കിലായത് കൊണ്ടാണ് നമ്മൾ ഈ 1/2 ലിറ്റർ വെള്ളം ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ പ്രൈമർ കോട്ടെല്ലാം കുറച്ച് അകത്തേക്ക് ഈ കുഴിഞ്ഞ ഭാഗത്തേക്കെല്ലാം ഒഴുകിയെത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിനുശേഷം ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ഈ സൈഡ് വാള് അതുപോലെ തന്നെ റോളർ പോവാത്ത ഭാഗങ്ങൾ ഏതാണോ അതൊക്കെ നന്നായിട്ട് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഫില്ല് ചെയ്യും. അപ്പോൾ എല്ലാ ഭാഗത്തും എത്തിയെന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ താഴെ പൊടി കിടക്കുന്നുണ്ടാവും, ആ പൊടിയൊക്കെ ആദ്യം ഒന്ന് തൂത്ത് കളഞ്ഞതിന് ശേഷം വേണം ഇത് ചെയ്യാൻ വേണ്ടി. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊരു തിക്കായതുകൊണ്ട് ഒരു സിലിക്കോണിൻ്റെ ഒരു സ്വഭാവം ഉണ്ടാവും. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്, എന്താണ് അതിൻ്റെ കൂട്ടെന്ന് അറിയില്ല. അപ്പോൾ അതുപോലെയാണ് ഉള്ളത് കാഴ്ചക്ക്. അപ്പോൾ അത് ഉരുണ്ട് കളിക്കുന്നൊരു പ്രശ്നമുണ്ടായി പൊടിയിൽ കലർന്നിട്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒന്ന് പൊടിയെല്ലാം തൂത്തതിന് ശേഷം ചെയ്യും. അതുപോലെ തന്നെ വിൻഡോയുടെ കോർണർ പിന്നെ ബാക്കിയുള്ള ഭാഗത്തിൻ്റെയും കോർണർ ഒരു ബ്രഷിൻ്റെ വീതി കണക്കാക്കിയിട്ട് അടിച്ചിടുക. അതുപോലെ തന്നെ ഫില്ലാവാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ ഹോള് അങ്ങനത്തെ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് കുത്തി നിറച്ചിട്ട് ഫില്ല് ചെയ്തിട്ട് തന്നെ പോകണം. ഈ കോർണറിൽ എന്തായാലും ചെറിയ ഹോൾ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് അത്ര കൃത്യമായിട്ടൊന്നും ഉരച്ചെടുക്കാൻ പറ്റില്ല കോർണർ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് തന്നെ പോവുക. ഇത് സാധാരണ നമ്മൾ വാളിൽ ഉപയോഗിക്കുന്ന ക്ലോത്ത് ടൈപ്പ് റോളറാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പെല്ലാം നമ്മൾ സീലിങ്ങിൽ ഉപയോഗിക്കുന്ന സമയത്ത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കലയുണ്ടാവും.
നമ്മൾ ആദ്യം തൊട്ടേ തന്നെ ഈ ടൈപ്പ് സ്പോഞ്ചിൻ്റെതാണ് ഉപയോഗിക്കുന്നത്. ഇതാകുമ്പോൾ കലയില്ലാതെ ചെയ്യാൻ പറ്റും. പക്ഷേ ആദ്യം തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുന്നോടിയായിട്ട് ഒന്ന് വെള്ളം നനച്ചിട്ട് റഫ് വാളിലോ ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറച്ച് സമയം ഉരക്കണം. അതിന് ശേഷം ഇത് നേരിട്ട് കൊണ്ടുപോയിട്ട് സീലിങ്ങിലായാലും വാളിലായാലും പെയിൻറ്റ് ചെയ്യാൻ പാടുള്ളൂ. അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഇതുപോലെ പൊരിഞ്ഞ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റേതിനെക്കാട്ടിയും കൂടുതലായിട്ട് കൊഴിഞ്ഞു പോകും. ഡാം പ്രൂഫ് ആയതുകൊണ്ട് മാത്രം റോളർ ഉരുട്ടുന്നത് ഈ ഒരു ഭാഗം ഞാൻ ഇവിടെ കാണിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ മലയാളിക്ക് പ്രത്യേകിച്ച് ഈ പെയിൻ്റ് അടിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആദ്യത്തെ ഒരു ഭാഗം ലൈറ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് താഴെ ഉറ്റാതെ ഉപയോഗിക്കാൻ പറ്റും. അതിനുശേഷം ഒന്ന് ഫാസ്റ്റായിട്ട് അധികം തിന്നല്ലാത്ത രീതിയിൽ തന്നെ കവറിങ്ങോടുകൂടി അടിക്കുക. ഒരുപാട് പ്രാവശ്യം റോളർ ഉരുട്ടി അതിനെ നേർപ്പിച്ച് കളയാൻ പാടില്ല. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് മുക്കി അടിക്കുന്നത് നല്ലതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിപ്പോൾ ഉപയോഗിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത് പൂപ്പൽ കളയാനായതുകൊണ്ട്, പൂപ്പൽ പോകണം എന്നുള്ള ഉദ്ദേശത്തോടെ ചെയ്യുന്നത് കൊണ്ടും നമ്മൾ അധികം തിക്നെസ് കുറക്കാൻ പാടില്ല. അടിച്ചു കഴിഞ്ഞാൽ ഈ കാണുമ്പോൾ ഇരിക്കണം. നല്ല ക്ലിയറായിട്ട് നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ടെന്ന് തോന്നും ഈ ഒരു ഭാഗത്ത് എത്രത്തോളം കോട്ടിങ് ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത് നമ്മൾ 1 ലിറ്ററിൽ 1/2 ലിറ്റർ വെള്ളം ഉപയോഗിച്ച അവസ്ഥയാണ്. അപ്പോൾ കമ്പനി പറയുമ്പോൾ തന്നെ 1/3 വെള്ളം ഉപയോഗിക്കുന്ന സമയത്താണെങ്കിൽ കുറച്ചുകൂടി ക്ലിയറായിട്ട് കോട്ടിങ് ആയി കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ തന്നെ ആക്കാൻ വേണ്ടി പരമാവധി നോക്കുക. അപ്പോൾ ലൈഫ് കിട്ടണമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യണം. ഇപ്പോൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് മാത്രമല്ല, നമുക്ക് സൈഡ് വാളും അകത്തുള്ളതും റോളർ ഉപയോഗിച്ചിട്ടും ചെയ്യാൻ പറ്റും. ഈ കാണുന്ന പോലത്തെ 2 ഇഞ്ചിൻ്റെ റോളർ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അതും സ്പോഞ്ച് റോളർ തന്നെയായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. സ്പോഞ്ച് റോളർ ആകുന്ന സമയത്ത് നമുക്ക് ആ കലയില്ലാതെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ചെയ്യുന്നത് നമുക്ക് കാണാം. ഈ ബോർഡർ വരുന്ന ഭാഗത്ത് റോളർ ഉപയോഗിച്ചിട്ട് തന്നെ എന്തായാലും അടിക്കണം. അതായത് നമ്മൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് അടിച്ചു കഴിഞ്ഞാൽ ലൈൻ ഇങ്ങനെ എടുത്ത് കാണിക്കും. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് അതിൻ്റെ മുകളിൽ പിന്നെയും ലൈൻ ഉണ്ടാകും. അപ്പോൾ അത് നമുക്ക് പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റില്ല. ഈ ചെറിയ ഭാഗമായതുകൊണ്ടുള്ള കുഴപ്പം. അത് വലിയ ഭാഗമാണെങ്കിൽ നമുക്ക് ബ്രഷ് ഉപയോഗിക്കുന്ന സമയത്ത് അത് കല എടുത്ത് കളയാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തുള്ള സൈഡ് വാളും റോളർ ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ബ്രഷ് ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. എന്നാൽ താഴെ നിന്ന് ഇറങ്ങി ശരിക്കും എല്ലാ ഭാഗത്തും കവറായി കിട്ടും. അടുത്തതായി ഈ ഒരു ഭാഗത്ത് ബ്ലാക്ക് കളർ അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് സൈഡ് വാളൊക്കെ ഒന്ന് പേപ്പർ അടിച്ച് കവർ ചെയ്യാം. അപ്പോൾ ഫൈനൽ കോട്ട് അടിക്കുന്നതിന് മുന്നോടിയായിട്ട് തന്നെ ഈ ബ്ലാക്ക് കളറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ബ്ലാക്കൊക്കെ ഇപ്പോൾ പ്രത്യേകിച്ച് വാളിലേക്ക് കുറ്റിക്കഴിഞ്ഞാൽ നമ്മളത് പിന്നീട് അത് വൈറ്റാക്കി എടുക്കണമെങ്കിൽ ഒരുപാട് പ്രാവശ്യം പെയിൻ്റ് അടിച്ചാലും അതിൻ്റെ അകത്തുള്ള ആ ഒരു ഭാഗം ശരിക്കും തെളിഞ്ഞ് കാണും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് എല്ലാ ഭാഗവും പേപ്പർ വെച്ച് കവർ ചെയ്യുക. അതിന് ശേഷം മാത്രം ചെയ്യുക. ഇതുപോലെ പേപ്പർ ഒട്ടിച്ച് കവറാക്കിയതിന് ശേഷം ആദ്യം തന്നെ നമ്മൾ ബ്ലാക്ക് സീലിങ്ങിലേക്കാണ് അടിക്കുന്നത്. അതിന് ശേഷം സൈഡ് വാളിലേക്ക് റോളർ കൊണ്ട് തന്നെ അടിക്കുന്നത് ഞാൻ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത് സൈഡ് വാളിലേക്ക് അടിക്കുന്നുണ്ടെങ്കിൽ പഴയ റോളർ ഉപയോഗിച്ചാൽ ശരിയാവില്ല. പുതിയ റോളർ തന്നെ വേണം. അതായത് അതിൻ്റെ അറ്റത്തുള്ള ആ ഒരു സ്പോഞ്ച് അതിൽ നിൽക്കണം. അപ്പോൾ തേഞ്ഞ് തീർന്നൊരു റോളർ ഉപയോഗിച്ചാൽ നമുക്ക് കോർണർ അടിക്കാൻ വേണ്ടി ബ്രഷ് തന്നെ വേണ്ടി വരും. അപ്പോൾ പുതിയൊരു റോളർ ഉപയോഗിച്ചിട്ട് എങ്ങനെ അടിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോൾ ക്ലോസിൽ കാണിച്ചു തരാം. അപ്പോൾ മനസ്സിലാവും. റോളർ തന്നെ മതിയാവും ഇത്തരത്തിലുള്ള ഒരു വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ നല്ലോണം ഒന്ന് പെയിൻറ്റ് മുക്കി സൈഡ് വാളിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ ക്യാമറ ഉപയോഗിക്കുന്നത് കൊണ്ട് ബാക്കിൽ തട്ടുന്നൊരു പ്രശ്നമുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരച്ച് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ക്യാമറ അത്രയും ക്ലോസ് ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ആ ഒരു പ്രശ്നം കാണിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം റോളർ ഈ കാണുമ്പോൾ ചരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ കോർണറിലും ആവും. അപ്പോൾ ഈ ഒരു കോട്ടിൽ വൈറ്റ് എടുത്ത് കാണിക്കുന്നതിൻ്റെ കാരണം നൈസായിട്ട് വെള്ളം കൂടുതൽ ചേർത്ത് പ്രൈമർ കോട്ടായതുകൊണ്ടാണ്. അപ്പോൾ അടുത്ത കോട്ടിൽ അതൊന്ന് കോട്ടിങ്ങായി വരും. അതുമാത്രമല്ല, നമ്മൾ വൈറ്റ് ഉപയോഗിച്ച് അതേ റോളർ ഉപയോഗിച്ചത് കൊണ്ട് അവർ കളർ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, ഞാൻ ഈ വർക്കിനിടക്ക് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ 1 മണിക്കൂർ 45 മിനിറ്റുള്ള വീഡിയോ ആണ് ഈ ഒരു വീഡിയോ. അപ്പോൾ അതെടുത്ത് എഡിറ്റ് ചെയ്ത് ഈ ഒരു രൂപത്തിലാക്കി എടുത്തതാണ്. കുറേ ഭാഗം കട്ട് ചെയ്ത് ആവശ്യത്തിന് മാത്രം ഉൾപ്പെടുത്തിയിട്ട് 15 മിനിറ്റ് വീഡിയോ ആയി. അപ്പോൾ ചില ആൾക്കാർക്കും തോന്നും പെയിൻ്റ് അടിക്കുന്ന ഒരു വീഡിയോ ഇത്ര വരച്ച് നീട്ടേണ്ട ആവശ്യമുണ്ടോ. വരച്ച് നീട്ടിയതല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എന്നാലും അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റ് നിർബന്ധമായിട്ട് നിങ്ങൾ എഴുതി അയക്കണം. എന്നാലും നമുക്ക് അടുത്ത വീഡിയോ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. വീഡിയോ കണ്ടതിന് നന്ദി.